الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل بلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وحبيبنا محمد صلى الله عليه وسلم ثم إلى حضرة ذرياته وأهل بيته وأزواجه وأزواجه الطاهرات أمهات المؤمنين ثم إلى حضرة إخوانه من الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم زد شرفا على شرفهم وفضلا على فضلهم وأفض علينا من فيضاتهم وبركاتهم يا رب العالمين. اللهم بحقهم سلمنا من الآفات آفات الدنيا والآخرة يا ذا الجلال والإكرام. اللهم بارك لنا في مجلسنا هذا بركة تامة يا رب العالمين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا اغفر لنا ولوالدينا ولمشائخنا ولأساتذتنا ولأقربائنا ولأحبابنا ولمن أحبنا ولمن أحسن إلينا ولجميع أمة محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا رب العالمين صلى الله عليه وسلم على خير الخلق سيدنا محمد وعلى سيدنا سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أفضل الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب، ما أغنى عنه ماله وما كسب، سيصلى نارا ذات لهب، وامرأته حمالة الحطب، في جيدها حبل من مسد. صدق الله مولانا العلي العظيم. سريت من حرم ليلا إلى حرمي، كما سرى البدر في داج من الظلم. مولاي ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم، سعد سعيد زبير طلحة وأبي عبيدة وابن عوف ناشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلم أمة سيدنا ومولانا محمد، اللهم صل وسلم وبارك عليه. آدرنيه رايا سنگاڑك سمدي أنگلل ഈ മഹത്തായ സദസ്സിലെത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരെയും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും അവൻ്റെ ഇഷ്ടപ്പെട്ട അമ്പിയാക്കൾ ഔലിയാക്കൾ ആരിഫീങ്ങൾക്കൊത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് നമ്മുടെ ഈ പഠന സംരംഭത്തിൻ്റെ നാലാം ദിവസത്തിലാണ്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് സൂറത്തുൽ മസദ, സൂറത്തു തബ്ബത്ത്, അല്ലെങ്കിൽ സൂറത്തു തബ്ബത്ത് യദാ അബി ലഹബിൻ വതബ്. അല്ലാഹു പറയാനും കേൾക്കാനും എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളിവിടെ വിശകലനം ചെയ്തിട്ടുള്ള സൂറത്തുകൾ, അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മഹത്വവും, അത് ജീവിതത്തിൽ നമ്മൾ പലതവണ ആവർത്തിച്ച് ഓതേണ്ടതിൻ്റെ ആവശ്യകതയുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ മാനസിക പ്രയാസങ്ങൾക്കും രോഗശമനത്തിനും മറ്റെല്ലാ ഷെറുകളിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള രക്ഷാകവചമായി സത്യവിശ്വാസികൾ എപ്പോഴും പതിവാക്കേണ്ട സൂറത്തുകളാണ് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ സൂറത്ത് ഫലഖും.
അതിന്റെ തൊട്ടു മുകളിലുള്ള സൂറത്താണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ചരിത്രപരമായി വളരെ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ട അധ്യായമാണിത്. നമ്മൾ ആദ്യം അതിന്റെ അർത്ഥം മാത്രം ഒന്ന് പറയാം. أعوذ بالله من الشيطان الرجيم. കൂടെ ഓതുന്നത് നല്ലതാണ് അല്ലേ? ഓതുമ്പോ ആയത്തുകൾ ഓതുമ്പോ അതിനനുസരിച്ച് നിങ്ങളും ഓതുന്നത് നല്ലതാണ്, അതിന്റെ പ്രതിഫലം കിട്ടുമല്ലോ. أعوذ ഓതുമ്പോഴും തുടങ്ങാം, അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب. تبت يدا أبي لهب وتب. أبو لهب ان ايرو കൈകളും നാശമടയട്ടെ. وتب അവൻ നാശമടയുക തന്നെ ചെയ്യും. അബൂലഹബിന്റെ കൈകൾ നാശമടയട്ടെ. അബൂലഹബിന്റെ കൈകൾ നശിച്ചു പോവട്ടെ എന്നർത്ഥം. അല്ലെങ്കിൽ അബൂലഹബിന്റെ കൈകൾ നശിച്ചിരിക്കുന്നു. വി കെ കുഞ്ഞു മുഹമ്മദ് ആജി, നമുക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാകും, ഇവിടെ പലതവണ വന്നതാണ്. ഞാൻ സേവനം ചെയ്തിരുന്ന ബഹ്റൈനിലെ സമസ്ത കേരള സുന്നി ജമാഅത്ത് എന്ന മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന അതിൻ്റെ ഖജാഞ്ചി കൂടിയായ വ്യക്തിയാണ്. അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഒന്നുകിൽ അബൂലഹബിന്റെ കൈകൾ നശിച്ചു പോവട്ടെ, അബൂലഹബ് അല്ലെങ്കിൽ അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്നും അർത്ഥം വെക്കാം. അവൻ നാശമടയുക തന്നെ ചെയ്തിരിക്കുന്നു. ഒന്നുകൂടെ ആവർത്തിച്ചു പറയുക, കൈകൾ നശിച്ചു പോവട്ടെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അബൂലഹബ് തന്നെ നശിച്ചു പോവട്ടെ എന്നാണ് അർത്ഥം. അതൊരു പ്രയോഗമാണ്. തൊട്ടടുത്ത് പറഞ്ഞത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അബൂലഹബിന്റെ സമ്പത്തോ സമ്പാദിച്ചുണ്ടാക്കിയതോ അബൂലഹബിന് ഒരു ഉപകാരവും ചെയ്തില്ല. മാ അഗ്നാ അൻഹു മാലുഹു, മാല് മുതൽ, എല്ലാവർക്കും അതിന്റെ അർത്ഥം അറിയാം. മാലുഹു അബൂലഹബിന്റെ മുതൽ സമ്പത്ത്, അത് അവൻ ഉപകരിച്ചില്ല. ഒമാ കസബ, അവൻ സമ്പാദിച്ചുണ്ടാക്കിയതും. പ്രത്യേകം ആവർത്തിച്ചു പറയുകയാണ്. അതിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ, അവന്റെ മുതലോ അവൻ സമ്പാദിച്ചതോ അവന് ഉപകരിച്ചതേ ഇല്ല. അവൻ തീനാളങ്ങളുള്ള ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയിൽ അവൻ പ്രവേശിക്കുക തന്നെ ചെയ്യും. അവൻ പിന്നീട് പ്രവേശിക്കും, പിന്നീട് പ്രവേശിക്കും. ജ്വലിക്കുന്ന തീനാളങ്ങളുള്ള നരകാഗ്നിയിൽ അവൻ കടക്കുന്നതാണ്. അവൻ മാത്രമല്ല, അവന്റെ ഭാര്യയും പ്രവേശിക്കും. ആ ഭാര്യ ആരാണ്? ഹമ്മാലത്തൽ ഹതബ്, വിറക് ചുമക്കുന്നവളാണ്. വിറക് ചുമന്നു പോകുന്ന അവന്റെ ഭാര്യയും ഈ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഫീ ജീദിഹാ, ആ ഭാര്യയുടെ കഴുത്തിലുണ്ട് ഹബ്ലുൻ, ഒരു കയറുണ്ട്. മിം മസദ്, ഈത്തപ്പന നാരിനാൽ പിരിച്ചുണ്ടാക്കപ്പെട്ട ഒരു കയർ അവളുടെ കഴുത്തിൽ അണിയിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള അബൂലഹബിന്റെ അവന്റെ ഭാര്യയും നാളെ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇവിടെ ആദ്യം പറഞ്ഞു അബൂലഹബ് നശിച്ചിരിക്കുന്നു, അബൂലഹബ് നശിക്കട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം
ദുനിയാവെന്ന് തന്നെ അവന് എല്ലാ പരാജയവും സംഭവിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. ദുനിയാവെന്ന് തന്നെ, ദുനിയാവെന്ന് അവൻ അള്ളാഹുവിന്റെ ഹബീബിനോട് ഏറ്റുമുട്ടാൻ നിന്നു, അതിലവൻ പരാജയപ്പെട്ടു. പിന്നെ അവൻ അവന്റെ എല്ലാ ആധിപത്യം കൊണ്ടും സ്വാധീനം കൊണ്ടും എല്ലാം നേടിയവനാണ് എന്ന് വീമ്പിളക്കിയിരുന്നു. ആ അധികാരവും അവന് നഷ്ടപ്പെട്ടു. ഏറ്റവും നിന്ദ്യനായിട്ടാണ് ഈ ഭൂമിലോകത്തിൽ നിന്ന് അവൻ നശിച്ചു പോയത് എന്നാണ്. സ്വന്തക്കാർ വരെ ശവമായി കിടക്കുന്ന അവന്റെ അടുത്തേക്ക് പോവാൻ സ്വന്തക്കാർക്ക് വരെ സാധിച്ചിട്ടില്ല എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നു. അത് മാത്രമല്ല, ജീവൻ ബാക്കി നിൽക്കെയാണ് അവനെ കുഴിയിലേക്ക് ഇറക്കിയത്. അത്രത്തോളം ദുർഗന്ധം വമിച്ചുകൊണ്ടിരുന്നു അവനിൽ നിന്ന് അവസാന സമയത്ത് എന്ന് പോലും ചരിത്രകാരന്മാരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ പറയാണ്, ഇനി ദുനിയാവുന്ന അവന്റെ അവസാനിച്ചില്ല, നാളെ അവൻ ഏറ്റവും വലിയ തീജ്വാലയുള്ള നരകാഗ്നിയിൽ അവൻ കടക്കുന്നതുമാണ്. അവന്റെ കൂടെ അവന്റെ ഒപ്പം തന്നെ കൂട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ കൂട്ടാളിയായിട്ട് അവന്റെ ഭാര്യയും ഉണ്ടാകും. കാരണം അബൂലഹബും പിന്തുണ കൊടുക്കാൻ ഭാര്യയും എല്ലാ അർത്ഥത്തിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കാനും പരിഹസിക്കാനും ഏത് അടവും പയറ്റിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന സൂറത്താണ്. ഇതിന്റെ തൊട്ട് മേലെയുള്ള സൂറത്ത് ഏതാണ്? തൊട്ട് മേലെയുള്ള സൂറത്ത് ഏതാണ്? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ആ സൂറത്തുമായി ഈ അധ്യായത്തിനുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അല്ലാഹുവിന്റെ സഹായവും അവന്റെ അടുത്തു നിന്നുള്ള വിജയവും പുണ്യ നബിക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ടാണ് അത് വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത വലിയ അനുഗ്രഹം, എല്ലായിടത്തും വിജയം കൊടുത്തു. ഫത്ഹ് എന്ന് പറഞ്ഞാൽ മക്ക ജയിച്ചടക്കിയതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇൻഷാല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഉറച്ചു നിന്നാൽ, അതിനുവേണ്ടി സാഹസങ്ങൾ സഹിച്ചാൽ ഉണ്ടാകുന്ന ഗുണത്തെ കുറിച്ചാണ് ആ സൂറത്തിൽ പറയുന്നത്. ഈ അധ്യായത്തിലോ പടച്ച റബ്ബിനെ നിരാകരിക്കുകയും അഹങ്കരിക്കുകയും അസൂയ വെക്കുകയും ചെയ്തവന് വരുന്ന നാശത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. ഇനി ഈ സൂറത്തിന്റെ ഒരു ശൈലിയെ കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കുമ്പോ, നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലും ചർച്ച ചെയ്ത സൂറത്തുകളുടെ ഒക്കെ ആദ്യത്തിൽ നമ്മൾ എന്ത് കണ്ടു? ആദ്യത്തിൽ എന്താ കണ്ടത്? ഖുൽ മാശാല്ലാ. ഖുൽ എന്താ അതിന്റെ അർത്ഥം? നബിയെ തങ്ങൾ പറയുക. ഖുൽ ഹുവല്ലാഹു അഹദ്. രണ്ടാമത്തേത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മൂന്നാമത്തേത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്തിലും പറയപ്പെട്ട ആ വസ്തുത അള്ളാഹുവിന്റെ ഹബീബിനോട് സമൂഹത്തോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ഖുൽ നബിയെ തങ്ങൾ പറയുക. ഖുൽ നബിയെ തങ്ങൾ പറയുക. ഹു അല്ലാഹു അഹദ്. അല്ലാഹു ഏകനാണ്, ഒരുവനാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. നബിയെ തങ്ങൾ പറയുക. അഊദു ബിറബ്ബിൽ ഫലഖ്. പ്രഭാതത്തിന്റെ റബ്ബിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ നബിയെ തങ്ങൾ പറയുക. അഊദു ബിറബ്ബിൻ നാസ്. ജനങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂ ലഹബ് നശിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു അങ്ങ് നേരിട്ട് പ്രസ്താവിക്കുക. അബൂ ലഹബ് അവൻ നശിച്ചിരിക്കുന്നു, അവൻ നാശമടയട്ടെ, അവന്റെ ഭാര്യയും അവനും നാളെ നരകാഗ്നിയിൽ കടക്കുന്നതാണ് എന്ന ആ വലിയ ആ പരമാർത്ഥത്തെ റബ്ബ് തആല അങ്ങ് നേരിട്ട് പ്രസ്താവിക്കുക. അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയല്ല, നബിയോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമൂഹത്തെ പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും പറയുന്ന ശൈലിയല്ല അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മറിച്ച് അല്ലാഹു തന്നെ നേരിട്ടങ്ങ് പ്രസ്താവിക്കുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അല്ലാഹു
ഞാൻ അല്ലാഹു പറയുകയാണ്, നബിയേ അങ്ങയുടെ സംരക്ഷണം, അങ്ങയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. മറ്റൊരു സൂറത്തിൽ കാണാം, നബിയെ അങ്ങയെ പരിഹസിക്കുന്നവരെ ആ പരിഹസിക്കുന്നവരിൽ നിന്നും അങ്ങയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നാം ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങയെ അപഹസിക്കുന്ന പരിഹസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ നിന്ന് അങ്ങയുടെ സംരക്ഷണം നാം ഏറ്റെടുത്തിരിക്കുന്നു. ആരാ പറയുന്നത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, പുണ്യനബി ആലി പരിഹസിച്ചോ, അവരൊക്കെ ദുനിയാവിൽ നിന്ന് പരിഹാസ പാത്രമായിട്ടുണ്ട്. അത് ഏത് രൂപത്തിലാവട്ടെ, അല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളുടെ ശറിൽ നിന്ന് അല്ലാഹു അങ്ങയെ സംരക്ഷിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ പരമാർത്ഥമാണ്. ഇവിടെ അങ്ങനെ പുണ്യനബിയെ പരിഹസിച്ചവരിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് ആര്? അബൂലഹബ്. അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി, അബൂലഹബും അവന്റെ ഭാര്യയും. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീനിനെ ആദ്യമൊക്കെ പ്രചരിപ്പിച്ചത് വളരെ രഹസ്യമായിട്ടാണ്. പരസ്യ പ്രബോധനത്തിനുള്ള അനുമതി കിട്ടിയതിന് ശേഷം മാത്രമാണ് പരസ്യമായിട്ട് ദഅവത്തിന് ഇറങ്ങിയത്. ഖുർആൻ പറയുന്നു, വഅൻദിർ അശീറതകൽ അഖറബീൻ, വഅൻദിർ അശീറതകൽ അഖറബീൻ. സൂറത്തു ശുഅറയിൽ നമുക്ക് കാണാം, ശുഅറ സൂറത്തിൽ നമുക്ക് കാണാം, വഅൻദിർ അശീറതകൽ അഖറബീൻ, നബിയെ അങ്ങയുടെ അടുത്ത കുടുംബക്കാരെ അങ്ങ് മുന്നറിയിപ്പ് കൊടുക്കുക, അടുത്ത കുടുംബങ്ങൾക്ക് അങ്ങ് താക്കീത് ചെയ്യുക. അപ്പൊ ആദ്യം കുടുംബത്തിന് പ്രബോധനം നടത്താനാണ്, പരസ്യ പ്രബോധനം നടത്താനാണ് ആദ്യത്തെ കൽപ്പന വന്നത്. ഈ കൽപ്പന പ്രകാരം ഹബീബുന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ പർവ്വതത്തിന്റെ മുകളിൽ കയറുകയാണ്. സഫാ മലയിൽ കയറി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സംഭവം വിവരിക്കുകയാണ്. ഫസഇദൽ ജബൽ യാ സബാഹ ഫജ്തമഅത ഇലൈഹി ഖുറൈശ് ഫഖാല അറൈതും മിൻ നദ്ദസ്തുകും മിൻ അദുവ മുസബ്ബിഹുകും മൗമുമസ്സിക്കും അകുന്തും തുസദ്ദിഖൂനീ ഖാലൂ നഅം ഖാല ഫഇന്നീ നദീറുൻ ലകും ബൈന യദൈ അദാബിൻ ശദീദ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു ഈ വിഷയം. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഅൻദിർ അശീറതകൽ അഖറബീൻ, അങ്ങയുടെ കുടുംബത്തിന് ആദ്യം താക്കീത് കൊടുക്കുക എന്നുള്ള കൽപ്പന വന്നപ്പോൾ സഫാ പർവ്വതത്തിന്റെ മുകളിൽ കയറി ആളുകളെ മുഴുവൻ അവിടേക്ക് ഒരുമിച്ച് കൂട്ടി. കുടുംബക്കാര് അബൂലഹബും അബൂജഹലും മറ്റെല്ലാ വലിയ പ്രമുഖന്മാരടങ്ങുന്ന വലിയ സംഘം അങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല അറൈതു മിൻ നദ്ദസ്തുകും, ഞാൻ നിങ്ങൾ ോടൊരു വിവരം പറയുകയാണെങ്കിൽ എന്താണ് വിവരമെന്നല്ലേ, നാളെ പ്രഭാതത്തിലോ അല്ലെങ്കിൽ നാളെ പ്രഭോഷത്തിലോ നിങ്ങളെ ഈ മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം, സർവായുധ വിഭൂഷിതരായ എല്ലാ ആയുധങ്ങളും അണിഞ്ഞ ഒരു സൈന്യം ആക്രമിക്കുന്നുണ്ടെന്ന് ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അകുന്തും തുസദ്ദിഖൂനീ, എന്നെ നിങ്ങൾ വിശ്വസിക്കുമോ, എന്നെ നിങ്ങൾ വാസ്തവമാക്കുമോ? കാലൂ കുറൈശികൾ ഒന്നടങ്കം പറഞ്ഞു, നഅം അതെ ഞങ്ങൾ വിശ്വസിക്കും. കാല ആ സമയത്താണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന ഒരു സൈന്യത്തെ കുറിച്ച് മുന്നറിയിപ്പ് തരാനല്ല, മറിച്ച് ഫഇന്നീ നദീറുൻ ലകും ബൈന യദൈ അദാബിൻ ശദീദ്, നാളെ നിങ്ങൾ സത്യവിശ്വാസത്തിലേക്ക് കടന്നു വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭയാനകമായ ശിക്ഷയെ കുറിച്ച് നിങ്ങൾക്ക് താക്കീത് ചെയ്യാനാണ് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയതെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് അബൂലഹബിന് പടക്കാൻ തുടങ്ങി.
അബൂലഹബ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം, നിനക്ക് നാശം. തബ്ബല്ലക യാ മുഹമ്മദ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്ന ആ പ്രയോഗത്തിൽ എന്താണ് ഉപയോഗിച്ചത്? ആ വാക്ക് ആര് ആര് ഉപയോഗിച്ചിട്ടുണ്ട്? അബൂലഹബ് ഉപയോഗിച്ചിട്ടുണ്ട്. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമാഅത്തന, ഇത് പറയാനാണോ നീ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? അബൂലഹബ് അങ്ങനെ കൈകൾ കൊടഞ്ഞുകൊണ്ട് എണീറ്റുന്ന വെപ്രാളപ്പെടുമ്പോഴാണല്ലോ ഇത്, എന്താ ബേജാറുള്ളത് കേൾക്കുമ്പോഴാണല്ലോ കൈകാലുകളൊക്കെ കൊടഞ്ഞിട്ട് എണീറ്റുന്ന, അങ്ങനെ തന്നെ മുഫസ്സിറുകൾ വിശദീകരിച്ചതായിട്ട് കാണാൻ സാധിക്കും. അലിഹാദാ ജമാഅത്തന, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം തബ്ബല്ലക സായിറല്യൗം, എല്ലാ ദിവസവും നിനക്ക് നാശമുണ്ടാവട്ടെ എന്ന് അബൂലഹബ് പറയാം. തബ്ബല്ലക, ഈ സന്ദർഭത്തിലാണ് പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് ഇറങ്ങിയത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ, അബൂലഹബിന്റെ കൈകൾ നശിച്ചു പോവട്ടെ. വതബ്ബ, അവൻ നശിക്കുക തന്നെ ചെയ്യും. അബൂലഹബിന്റെ കൈകൾ നശിച്ചു പോവട്ടെ, വതബ്ബ, ശരിക്കും മനസ്സിലാക്കണം, അവൻ നശിച്ചു പോവുക തന്നെ ചെയ്യും. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ, അവിടെ കൈകൾ നശിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അബൂലഹബ് തന്നെ നശിക്കട്ടെ ഒരു പ്രയോഗമാണ്. വസീഖല്ലദീന തഖൗ റബ്ബഹും, അള്ളാഹുവിനെ പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ നാളെ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി വരുമ്പോ അവരുടെ മുന്നിൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുമ്പോ വഖാല ലഹും ഖസനതുഹ സലാമുൻ അലൈക്കും തിബ്തുൻ ഫദ്ഖുലുഹാ ഖാലിദീൻ, ആ സന്ദർഭത്തിൽ സ്വർഗത്തിന്റെ പാറാവുകാർ സ്വർഗത്തിലേക്ക് കടക്കുന്ന അള്ളാഹുവിന്റെ മുത്തഖികളോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഇതാ കൈവന്നിരിക്കുന്നു. തിബ്തും, നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നു, നിങ്ങൾ വിശുദ്ധരായിരുന്നില്ലേ? ഫദ്ഖുലുഹാ ഖാലിദീൻ, അതുകൊണ്ട് നിങ്ങൾ ഇതാ സ്വർഗത്തിലേക്ക് ശാശ്വതമായ സുഖലോലുപ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. ആ സമയത്ത് അവർ പറയുന്നതാണ്, അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദഅ, സത്യവിശ്വാസികൾ സ്വർഗത്തിലേക്ക് കടന്നു, സ്വർഗത്തിന്റെ പാറാവുകാർ അവർക്ക് സന്തോഷം പറഞ്ഞു. സന്തോഷം പറയുമ്പോ ആ സ്വർഗവാസികൾ ഒന്നടങ്കം പറയും, അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദഅ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. ആ അല്ലാഹു അവൻ ഞങ്ങളോട് ചെയ്ത കരാർ ഇതാ വാസ്തവമാക്കിയിരിക്കുന്നു, ഞങ്ങൾക്ക് സ്വർഗം തരുമെന്ന് പറഞ്ഞതിതാ വാസ്തവമാക്കിയിരിക്കുന്നു, ഞങ്ങൾക്ക് അല്ലാഹു ഇതാ ഏറ്റവും നല്ല ഉന്നതമായ സുഖലോലുപതയിൽ കഴിയാനുള്ള അവസരം ഇതാ ഒരുക്കി തന്നിരിക്കുന്നു. പരിശുദ്ധമായ ദീനിന്റെ ഈ അടിസ്ഥാന തത്വങ്ങളെ മുഴുവൻ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്തിരുന്ന ഏറ്റവും വലിയ ധിക്കാരിയായിരുന്നു അബൂലഹബ്. ലഅനത്തുല്ലാഹി അലൈഹി, ലഅനത്ത് നമ്മൾ ചൊല്ലണം അല്ലേ, ലഅനത്ത് ചൊല്ലണം. അല്ലാഹു തആല ലഅനത്താക്കിയത് കൊണ്ടാണ് അബൂലഹബിനെ കുറിച്ച് ലഅനത്തുല്ലാഹി അലൈഹി പറയുന്നത്. അബൂലഹബ് അബൂജഹലിനെ സംബന്ധിച്ചും പറയും, ആ വിധത്തിൽ ധിക്കാരം പ്രവർത്തിച്ചത് കൊണ്ടാണ്. അല്ലാതെ നമ്മൾ പാടെ ലഅനത്ത് ചെയ്യുന്നവരാവരുത്. എല്ലാ എന്ത് കണ്ടാലും ശപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല, ലഅനത്ത് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് ഒരു അമുസ്ലിമായ ഒരാൾ വലിയ ശത്രുത പ്രകടിപ്പിക്കുന്ന ആളാണ് ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ കാര്യത്തിൽ എന്ത് പറയാൻ പാടില്ല, ലഅനത്ത് പറയാൻ പാടില്ല. അയാൾ വിശ്വാസത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് മുഅ്മിനിന്റെ കടമ. വെറുതെ അങ്ങ് ലഅനത്ത് പറയാൻ പാടില്ല. അല്ലാഹു തആല കാക്കട്ടെ. ദുനിയവിയായ കാര്യങ്ങളെ പോലെ ശപിച്ചു പറയാൻ പാടില്ല. മഴ പെയ്യുമ്പോ അല്ലെങ്കിൽ വലിയ കാറ്റടിച്ച് വീശുമ്പോ കൃഷിയിടത്തിൽ വല്ല അപകടങ്ങൾ വരുമ്പോ അതിലുപരി ഇപ്പൊ പൂച്ച ചാടുമ്പോൾ തന്നെ ശപിക്കുന്ന സ്വഭാവമാണ്. പെണ്ണുങ്ങളാണ് കൂടുതൽ നരകത്തിൽ എന്ന് പറയാനുള്ള കാരണം എന്താ? അവരിൽ ശാപവാക്കുകൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അല്ലാഹു കാക്കുമാറാവട്ടെ. ലഅനത്ത് ശപിക്കുക എന്നുള്ളത് ആ ഇങ്ങനെ കൂടുതൽ പെണ്ണുങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
സ്വന്തം മക്കളെ കുറിച്ച് പറയും. സ്വന്തം മക്കളെ ശപിക്കുന്നവർ ഒരിക്കലും രക്ഷപ്പെടൂല. അല്ലാഹു തആല കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ശാപവാക്കുകൾ, അത് പ്രത്യേകമായി അബൂലഹബിനെ കുറിച്ചും അബൂജഹലിനെ കുറിച്ചൊക്കെ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് സ്ഥിരപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ശാപവാക്കുകൾ പറയുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ദുനിയാവ് തന്നെ എങ്ങനെയാണ്? ദുനിയാവല്ലേ സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കേണ്ട സ്ഥലം? ദുനിയാവെന്ന് നേടിയാലല്ലേ സ്വർഗത്തിലെ കവാടം നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുവേ ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് നൽകണമേ. പരിശുദ്ധ കഅബ തവാഫ് ചെയ്യുമ്പോ പ്രത്യേകമായി അവസാന ഭാഗം റുക്നുൽ യമാനി മുതൽ ഹജറുൽ അസ്വദിന്റെ ആ ഭാഗം വരെ എല്ലാ ഓരോ ചുറ്റലിലും പ്രത്യേകം സുന്നത്തായ ദുആ ഏതാ? റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ദുനിയാവിൽ ഹസനത്ത് ലഭിക്കണേ എന്നുള്ളതാണ്. അതുകൊണ്ട് ദുനിയവിയായ കാര്യത്തെ പോലും ശപിക്കരുത്. സാന്ദർഭികമായി ലഅനത്തുല്ലാഹി അലൈഹി എന്ന് ഒരാൾ പറഞ്ഞപ്പോ ഞാൻ അതിനോട് ഉപോത്ബലകമായി പറയല്ല. സത്യത്തിൽ ഈ സൂറത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ ദുനിയാവിനെ, ദുനിയവിയായ കാര്യങ്ങളെ ശപിക്കുന്ന അവസ്ഥ മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ദുനിയാവിനെ ശപിക്കാൻ പറ്റുമോ? ദുനിയാവിനെ ശപിക്കാൻ പറ്റുമോ? എന്തെങ്കിലൊക്കെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളിലേക്ക് നമ്മൾ എത്തുമ്പോഴേക്ക് നമ്മൾ ഒരിക്കലും ശാപവാക്കുകൾ പറയാൻ പാടില്ല. സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ മുഴുവൻ തുറക്കേണ്ടത് ദുനിയാവിൽ നിന്നാണ്. അത് നിന്റെ ഒരു നോട്ടം മതി. അതുകൊണ്ട് നീ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിയേക്കാം. നീ നിന്റെ സഹോദരനെ നോക്കുന്നത് നല്ല മനസ്സോടുകൂടെയാണെങ്കിൽ അതുവഴി അള്ളാഹു നിനക്ക് സ്വർഗത്തിൽ സ്ഥാനം തരുന്നതാണ്. നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണത്തിന്റെ ഒരു അംശം വെച്ചു കൊടുക്കുന്നുവെങ്കിൽ അത് ഏറ്റവും പുണ്യപ്പെട്ട അമലാണെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ നിന്റെ മാതാപിതാക്കളിലേക്ക് കാരുണ്യത്തിന്റെ ഒരു നോട്ടം നോക്കുന്നുവെങ്കിൽ അത് നിനക്ക് ഏറ്റവും വലിയ സ്ഥാനമാണ് നേടിത്തരുക എന്നും പരിശുദ്ധമായ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ, വേദനിക്കുന്നവരുടെ വേദനകൾ അകറ്റിക്കൊടുത്താൽ, ഇതൊക്കെ എവിടുന്ന് ചെയ്യാനുള്ളതാ? ഇതൊക്കെ എവിടുന്ന് ചെയ്യാനുള്ളതാ? ദുനിയാവെന്ന് ചെയ്യാനുള്ളതാ. അതുകൊണ്ട് ദുനിയാവ് നമ്മൾ മോശമാക്കാൻ പാടില്ല. അള്ളാഹു തആല നമുക്ക് നല്ല ബോധം തരുമാറാവട്ടെ. ദുനിയാവിനെ മോശമാക്കാൻ പാടില്ല. ദുനിയാവ് എന്നാണ് സ്വർഗം കിട്ടേണ്ടത്. അദ്ദുനിയ മസറാത്തുൽ ആഖിറ എന്ന് ആവർത്തിച്ചു ഞാൻ പറയുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദുനിയ മസറാത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് ദുനിയാവ്. ആഖിറത്തിലേക്കുള്ള കൃഷി എന്നാലേതാ? പടച്ചോനെ വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെ. കൃഷി ഇറക്കുമ്പോ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും, ആകുലതകൾ ഉണ്ടാകും, വിഷമങ്ങൾ ഉണ്ടാകും. ഏറ്റവും വലിയ വിഷമം എന്താണ്? ആ കൃഷി ഫലം തരുമോ, അല്ലെങ്കിൽ കാറ്റടിച്ചെല്ലാം നശിച്ചു പോകുമോ, വെള്ളപ്പൊക്കം വരുമോ? അതുപോലെ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലെപ്പോഴും ആധികൾ ഉണ്ടാകും. എന്താ, എന്റെ ഇബാദത്ത് സ്വീകരിക്കുമോ? എന്റെ നിസ്കാരങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടല്ലോ, അല്ലാഹു സ്വീകരിക്കുമോ? അവനെ അവിടെയാണ് ഈമാൻ. അതുകൊണ്ടല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബിയും കഅബയുടെ നിർമ്മാണ വേളയിലും ദുആ ചെയ്തത്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. തഖബ്ബൽ മിന്നാ, അല്ലാഹു നേരിട്ട് കൽപ്പിച്ചിട്ടാണ് കഅബ നിർമ്മാണം നടത്തുന്നത്. അതിലും ആശങ്കപ്പെടുകയാണ് ആര്? ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും. അപ്പൊ നമ്മളൊക്കെ എത്രമാത്രം ആശങ്കപ്പെടണം?
അതുകൊണ്ട് ദുനിയാവാൻ ആഖിറത്തിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്താനുള്ള കൃഷിയിടമാണ് ദുനിയാവ്. അതുകൊണ്ട് ആ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ ആ കവാടം തുറന്നിരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞെത്തിയത് എവിടെയാ? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ വമൻ അളമു മിമ്മൻ ദുക്കിറ അവരാൾ മിമ്മൻ ദുക്കിറ ബി ആയാതി റബ്ബിഹി ونسي ما قدمت يداه ونسي ما قدمت يداه പരിശുദ്ധ ഖുർആൻ പറയാ, റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ ഒരാളുടെ മുന്നിൽ കേൾപ്പിക്കപ്പെട്ടു, എന്നിട്ടും അവൻ ചെയ്ത കാര്യങ്ങളെ അവൻ മറന്നു കളഞ്ഞു എങ്കിൽ അവനേക്കാൾ അക്രമി ആര് എന്ന് ഖുർആൻ ചോദിക്കുകയാ. അവിടെ മാ ഖദ്ദമത്ത് യദാഹ് എന്ന് പറഞ്ഞാൽ അവന്റെ ഇരു കൈകൾ ചെയ്തത് എന്നാണ് അതിന്റെ വാക്കർത്ഥം. ഇരു കൈകൾ എന്താണോ ചെയ്തത്, പക്ഷെ അതിന്റെ ഉദ്ദേശം എന്താണ്? ആ വ്യക്തി ചെയ്തത് എന്ന. അതുപോലെയുള്ള ഒരു പ്രയോഗമാണ് തബ്ബത്ത് യദാ അബീ ലഹബിം വതബ്ബ. യദാ എന്ന് പറഞ്ഞാൽ യദാനി എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം, രണ്ട് കൈ എന്നാണ് ഉദ്ദേശം. യദാനി, ആ യദാനി എന്നുള്ളത് ആ നൂന് കളയപ്പെടുകയാണ് തൊട്ടടുത്തതിലേക്ക് ചേർത്തി പറയുമ്പോ. യദാ അബീ ലഹബ്, അബൂ ലഹബിന്റെ ഇരു കൈകളും നശിക്കട്ടെ. വതബ്ബ, അവൻ നാശമടയുക തന്നെ ചെയ്തിരിക്കുന്നു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, മാ അഗ്ന അൻഹു മാലുഹു, അവന്റെ സ്വത്ത്, അവന്റെ സമ്പാദ്യം അവന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. വമാ കസബ്, അവൻ സമ്പാദിച്ചു വെച്ചതും. അവിടെ മാല് എന്ന് പറഞ്ഞാൽ സാധാരണ സമ്പത്ത്, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മാ കസബ എന്ന് പറഞ്ഞാൽ അവന്റെ മക്കൾ, സന്താനങ്ങളെ കുറിച്ചാണ് രണ്ടാമത് കസബ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു, മാ അഗ്ന അൻഹു മാലുഹു കസബ, അവന്റെ സമ്പത്തോ അവൻ സമ്പാദിച്ചതോ അവനൊരു ഉപകാരവും ചെയ്തിട്ടില്ല. അതിന്റെ യഥാർത്ഥ വിശദീകരണം മനസ്സിലാക്കണമെങ്കിൽ തഫ്സീർ മുഫസ്സിറുകൾ തന്നെ പറയണ്ടേ? രണ്ടും ഏകദേശം ഒരേ അർത്ഥമുള്ളതാണ് വാക്ക് വാക്കർത്ഥം എന്നുള്ള നിലക്ക് ചിന്തിച്ചാൽ. അതുകൊണ്ടാണ് നമ്മൾ മഹാന്മാരായ പണ്ഡിതന്മാർ എന്താണോ വ്യാഖ്യാനിച്ച് പറഞ്ഞത് അത് മാത്രമേ നമ്മൾ വിശ്വസിക്കാവൂ, പറയാവൂ. അതുകൊണ്ടാണ് ചില സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ ഖുർആൻ പരിഭാഷപ്പെടുത്തരുത് എന്ന് പോലും പറഞ്ഞത്. പക്ഷേ ഖുർആനിന്റെ വ്യാഖ്യാനവും പരിഭാഷയും ഒക്കെ ഉണ്ടാവേണ്ട അനിവാര്യ ഘട്ടങ്ങൾ വരികയും ചെയ്തു. സന്ദർഭോചിതം അത് വരാതിരുന്നാൽ വേറെ ചില അപകടങ്ങൾ വരുമെന്നുള്ള നിലക്കാണ് മറ്റു ചില പണ്ഡിതന്മാർ ഖുർആൻ പരിഭാഷയും വ്യാഖ്യാനവും ഒക്കെ ഇവിടെ നടത്തുകയും ചെയ്തു. അല്ലാഹു നാഫിയ ഇൽമു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവന്റെ മുതല് അവനും ഒരു ഉപകാരം ചെയ്തില്ല, അവന്റെ മകനും അവന്റെ മക്കളും ഒരു ഉപകാരം ചെയ്തില്ല. അറബികൾ ജാഹിലിയ കാലത്ത് വലിയ പ്രതാപം പറഞ്ഞിരുന്നത് സമ്പത്തിന്റെ കാര്യത്തിലും പിന്നെ മക്കളുടെ കാര്യത്തിലുമാണ്. വലിയ സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ മേനി പറയുമായിരുന്നു, മക്കളുടെ കാര്യത്തിലും വലിയ ആഢ്യത്വം പറയുമായിരുന്നു. എനിക്ക് ഇത്ര മക്കളുണ്ട്, ഇന്ന എന്റെ മകൻ ഇന്നാലിന്ന ആളാണ് എന്ന രൂപത്തിലൊക്കെ അഹങ്കരിക്കുമായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വമാ കസബ എന്ന് പറഞ്ഞാൽ വലദഹു, അവന്റെ സന്താനം എന്നാണ് അർത്ഥം, മകൻ എന്നാണ് അർത്ഥം, മക്കൾ എന്നാണ് അർത്ഥം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ദഅ ഖൗമഹു ഇലൽ ഈമാൻ പുണ്യനബി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമൂഹത്തെ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഖാല അബൂലഹബ്, അബൂലഹബ് പറയുമായിരുന്നു, ഇൻ കാന മാ യഖൂലു ഇബ്നു അഖീ ഹഖാ ഹഖാ ഫഇന്നീ ഉഫ്ദീ നഫ്സീ യൗമൽ ഖിയാമ മിനൽ അദാബി ബിമാലീ വവലദീ ഫഅൻസലല്ലാഹു മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. ഈ രണ്ടാമത്തെ ഈ സൂറത്തിലെ രണ്ടാമത്തെ ഈ ആയത്തിറങ്ങാനും പ്രത്യേകമായ ഒരു പശ്ചാത്തലമുണ്ടായി എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഉപദേശിക്കുന്നുവോ, ആളുകളെ ഒരുമിച്ച് കൂട്ടി ദഅവത്ത് നടത്തുന്നുവോ, അതിന്റെ തൊട്ടടുത്ത് വന്നിരിക്കും എപ്പോഴും അബൂ ലഹബ്. അബൂ ലഹബ് ആരാ?
അബൂലഹബ് പുണ്യനബിയുടെ ആരാണ്? മൂത്താപ്പയാണ്. അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പയാണ്, തൊട്ടടുത്ത അയൽവാസിയുമാണ്. അയൽക്കാരൻ എന്ന് പറഞ്ഞുകൂടെ മാത്രമല്ല, അയൽക്കാരൻ എന്നും എതിരാളി എന്നും മാത്രം പറഞ്ഞാൽ പോരാ, ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും മലിനമാക്കപ്പെട്ട വിസർജ വസ്തുക്കൾ വരെ ഹബീബിന്റെ വീട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു. അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി, വിസർജ വസ്തുക്കള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. അത്രയും വലിയ കടുത്ത ദ്രോഹമായിരുന്നു അബൂലഹബ് ചെയ്തിരുന്നത്. ആ അബൂലഹബ് എപ്പോഴും നബി തങ്ങളുടെ സദസ്സിന്റെ തൊട്ടടുത്ത് വന്നിരിക്കും. അല്ലാഹുവിന്റെ ഹബീബ് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇവനെ വിശ്വസിക്കരുത്, ഇവൻ കള്ളനാണ് എന്ന് എപ്പോഴും ഉറക്കെ വിളിച്ചു പറയും. മറ്റൊരിക്കൽ ഇങ്ങനെ അബൂലഹബ് പറഞ്ഞിരുന്നു, എന്റെ സഹോദര പുത്രൻ പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ എന്റെ സ്വത്തുകൊണ്ടും എന്റെ മക്കളെ കൊണ്ടും ഞാൻ നാളെ എനിക്ക് ശിക്ഷ കിട്ടുകയാണെങ്കിലും അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. അത്രയും വലിയ വർത്താനാണ് ആര് പറഞ്ഞിരുന്നത്? അബൂല. മനസ്സിലായോന്നറിയില്ല. എന്റെ സഹോദര പുത്രൻ ആരാ? സഹോദര പുത്രൻ മുഹമ്മദുൻ റസൂലുള്ളാഹി അലൈഹി വസല്ലം. മുഹമ്മദ് പറയുന്നത് സത്യമാണ്. എന്നാ സത്യമാവുമ്പോ നാളെ ആഖിറത്തു നിന്നല്ലേ ശിക്ഷ കിട്ടുക? നാളെ ശിക്ഷ കിട്ടുന്നല്ലേ? ആ ശിക്ഷ കിട്ടുമ്പോഴും എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആ വിധത്തിൽ എനിക്ക് സ്വത്തുണ്ട്, ആ രൂപത്തിൽ എന്റെ എനിക്ക് മക്കളുണ്ട് എന്നാണ് ആര് പറഞ്ഞിരുന്നത്? അബൂലഹബ് പറഞ്ഞിരുന്നത്. ലഅനത്തുല്ലാഹി അലൈഹി. എന്റെ സഹോദര പുത്രൻ പറയുന്നത് സത്യമാണെങ്കിൽ അന്നും ഞാൻ അതിന് എന്താ അതിൽ നിന്ന് രക്ഷപ്പെടും, എന്റെ മുതല് കൊണ്ടും എന്റെ മക്കളെ കൊണ്ടും രക്ഷപ്രാപിക്കും. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അവന്റെ മുതലോ അവന്റെ മക്കളോ അവന് ഒരു ഉപകാരമോ ചെയ്തില്ല, എല്ലാം തകർന്നടിഞ്ഞ് തരിപ്പണമായില്ലേ. ബദർ യുദ്ധം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അബൂലഹബ് നാശമടയുന്നത്, നശിച്ചു പോകുന്നത്. അവന്റെ മകൻ ഒരു യാത്രാ മധ്യേ മകനെ നരി പിടിച്ചു എന്നാണ്, അങ്ങനെ നശിച്ചു പോയി എന്നാണ്. അബൂലഹബിന്റെ നേരത്തെ പറഞ്ഞല്ലോ, രോഗാവസ്ഥയിൽ ദുർഗന്ധം വമിച്ചിട്ട് അവസാനം വലിയ വിറക് കൊള്ളികൾ കൊണ്ടുവന്ന് മരക്കൊള്ളികൾ കൊണ്ടുവന്ന് ദൂരെ നിന്ന് ആളുകൾ ഒരു കുഴിയിലേക്ക് അങ്ങ് ചാടിക്കുകയായിരുന്നു. അപ്പോഴും ജീവനുണ്ടായിരുന്നു, ജീവനോടെയാണ് അവനെ ദുർഗന്ധം വമിച്ചിട്ട് അവനെ ഭൂമിയിലേക്ക് താഴ്ത്തിയത്. അവന്റെ സ്വന്തക്കാരും ഏറ്റവും ബന്ധക്കാരും ആലോചിക്കണം, അത്ര വലിയ നാശം, അത്ര വലിയ ശാപം ദുനിയാവിൽ നിന്ന് തന്നെ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? അബൂലഹബിന് വെച്ചിട്ടുണ്ട്, അബൂലഹബിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവന്റെ സമ്പാദ്യം അവന് ഒരു ഉപകാരവും ചെയ്തില്ല, അവന്റെ സന്താനവും ഒരു ഉപകാരവും ചെയ്തില്ല. അവൻ സമ്പാദിച്ചത്, കാരണം മനുഷ്യന്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്പാദ്യതാണ്, ഏറ്റവും വലിയ സമ്പാദ്യം മക്കളാണ്. അത് ആലോചിച്ചാൽ തന്നെ തീരുമല്ലോ. കാരണം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാൽക്കുലേഷൻ നടത്തുന്നത് കംപ്ലീറ്റ് എന്താ? ആർക്ക് വേണ്ടിട്ടാ? മക്കൾക്ക് വേണ്ടിട്ടല്ലേ. അപ്പൊ മക്കളാണല്ലോ ആദ്യത്തെ സമ്പാദ്യം. അഫ്ളലു കസ്ബിർ റജലി വലദുഹു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മനുഷ്യന്റെ സമ്പാദ്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അവന്റെ സന്താനമാണ്. അല്ലാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാവട്ടെ.
ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം തരേണ്ടത്, പുണ്യം തരേണ്ടത് നമ്മുടെ മക്കളല്ലേ? നാളെ ഖബറിൽ കിടക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സദഖത്തുൻ ജാരിയാ ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ് അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ, ഇതൊക്കെ ഖബറിൽ നിങ്ങൾക്ക് രക്ഷക്കെത്തും. കൂട്ടത്തിൽ പറയുന്നു വവലദുൻ സാലിഹുൻ യദൂലഹു, ബാപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം. അപ്പൊ ദുനിയാവ് എന്നുള്ള ഏറ്റവും വലിയ സമ്പാദ്യം ഏതാണ്? മക്കളാണ്. അള്ളാഹു മക്കളെ നന്നാക്കി തരുമാറാവട്ടെ. സാലിഹീങ്ങളായാൽ, നമ്മൾ ഖുർആൻ ക്ലാസ് പറഞ്ഞല്ലോ, ഖുർആൻ പഠിച്ച മക്കളാണെങ്കിൽ, പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മക്കളാണെങ്കിൽ, നാളെ മാതാപിതാക്കൾക്ക് അത് കാരണത്താൽ ഉൽബിസ വാലിദാഹു താജൻ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അവരുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകമായ കിരീടം അണിയിക്കപ്പെടുമെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇപ്പോ SSLC ടൈമാണ്. SSLC കഴിഞ്ഞ് ഇനി +1 +2 അങ്ങനെ പഠന ആ സഭര്യയിലേക്ക് നമ്മുടെ മക്കൾ കടന്നു പോകുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ കൂടുതൽ നിയന്ത്രണം കൊടുക്കണം. നമ്മൾ ഇന്ന് വലിയ വെല്ലുവിളികൾക്ക് മുന്നിലാണ്, പ്രതിസന്ധികൾക്ക് മുന്നിലാണ്. അതിന്റെയൊക്കെ കാരണം എന്തെന്ന് പരിശോധിച്ചാൽ, പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥമായ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. UPയിലെ ഇലക്ഷൻ നടന്നു, ഞാൻ ആ സംഭവം വിശദീകരിക്കില്ല. 85% മുസ്ലിമീങ്ങളുള്ള മണ്ഡലത്തിൽ നിന്ന് 65% മുസ്ലിമീങ്ങളുള്ള ദൈവബന്ധ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആരാ ജയിച്ചു കയറുന്നത് എന്ന് നമ്മളൊന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. അതിൽ സന്തോഷിക്കുന്നവരാര് നമുക്കറിയാം. ആ വിധത്തിലുള്ള സന്തോഷത്തിന് ചില അവസരങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ കൊടുക്കപ്പെടുന്നു എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം, ഗൗരവത്തിൽ ചിന്തിക്കണം. തീരദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കലാപങ്ങളും കലുഷമായ അന്തരീക്ഷങ്ങളും അള്ളാഹു കാക്കുമാറാവട്ടെ. മക്കളെ പഠിക്കാൻ വരെ അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. മുസ്ലിം ഉമ്മത്ത് തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ എപ്പോഴും ഈ വിധത്തിലുള്ള ദീനരോധനങ്ങളുടെ കഥകൾ മാത്രം കേൾക്കുന്ന ഒരു അവസ്ഥയാണോ നമുക്കുള്ളത്? അള്ളാഹു തആല കാക്കുമാറാവട്ടെ. എവിടെയാ ഇതിന്റെയൊക്കെ ആദ്യത്തെ കാരണം? ഇപ്പോ തട്ടം മറക്കുന്നതിന്റെ വിവാദങ്ങൾ ഉണ്ടായി. അതിന്റെ ആദ്യത്തെ കാരണം എന്താ? ഒന്നിച്ച് ഈ ഉമ്മത്ത് അതിൽ കണിശമായി നിന്നാൽ ഒരാളും അത്തരം കാര്യങ്ങൾ പറയാൻ വരില്ല. ഇത് നമ്മുടെ മക്കൾ തന്നെ റോട്ടിലിറങ്ങ, +1-ഉം +2-ഉം ഒക്കെ പഠിക്കുന്ന കുട്ടികള് അവരുടെ കോളേജ് ഡേ നടത്താൻ വേണ്ടിയിട്ട് റോട്ടിലിറങ്ങി പ്രകടനം നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? അല്ലാഹു തആല കാക്കുമാറാവട്ടെ. മക്കളെ നന്നാക്കിയില്ല എങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൃഥാവിലാണ്. അല്ലാഹുവിന്റെ ദീനിന്റെ സംരക്ഷണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബത്തിൽ ചെലുത്തേണ്ടത് മക്കളെ നന്നാക്കിക്കൊണ്ടാണ്, മക്കളെ സ്വാലിഹീങ്ങളാക്കി വളർത്തിക്കൊണ്ടാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണല്ലോ ഇവിടെ നമുക്ക് ഈ വലിയൊരു സംരംഭം. അല്ലാഹു അത് വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. വിപുലമായ രൂപത്തിൽ മക്കളെ പഠിപ്പിക്കുകയും മറ്റു കോളേജുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം വരെ കൊടുത്ത് അവരെ ദീനിയായി ചിട്ടയിൽ കൊണ്ടുവരാനുള്ള വലിയ പ്രയത്നത്തിന് വേണ്ടിയിട്ടാണ് ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ മഹത്തായ സംരംഭത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാഹു തആല വിജയം തരുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഏറ്റവും വലിയ സമ്പാദ്യം ഏതാണ്? ഏറ്റവും വലിയ സമ്പാദ്യം സ്വാലിഹീങ്ങളായ മക്കളാണ്. അഫ്ളലു കസ്ബിർ റജലി വലദുഹു, ഒരു മനുഷ്യന്റെ സമ്പാദ്യങ്ങളിൽ ഏറ്റവും അഫ്ളലായത് അവന്റെ സന്താനമാണെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അർത്ഥം പറയൂ, മാ അഗന അൻഹു മാലുഹു വമാ കസബ. അബൂലഹബ് അവന്റെ സ്വത്തോ അവന്റെ സമ്പാദ്യമോ അവൻ സമ്പാദിച്ചുണ്ടാക്കിയതോ അവൻ ഒരു ഉപകാരവും ചെയ്തില്ല, അവന് ഒരു ഉപകാരവും ചെയ്തില്ല. അഥവാ ദുനിയാവ് തന്നെ അതിനുള്ള എല്ലാവിധ നാശവും അവനുള്ള എല്ലാ നാശവും സംഭവിച്ചു. അവന്റെ സമ്പാദ്യവും അവന്റെ സന്താനവും അവൻ ഒരു ഉപകാരവും ചെയ്തില്ല. അവൻ പിന്നീട് പ്രവേശിക്കുന്നതാണ് ജ്വലിക്കുന്ന തീയുള്ള നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ലഹബ് എന്ന് പറഞ്ഞാൽ എന്താ? തീനാളം, തീനാളം, ജ്വലിക്കുന്ന തീ എന്നാണ് അർത്ഥം. ലഹബ്, അബൂ ലഹബിന്റെ പേരിലും എന്തുണ്ട്? എന്തുണ്ട്? ലഹബ് എന്ന പേര് അല്ലേ? എന്താ അതിന്റെ അർത്ഥം? തീനാളം തന്നെ അർത്ഥം. അബൂ ലഹബ് നല്ല സുന്ദരനായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ആ പേര് വന്നത്. അബൂ ലഹബ് യഥാർത്ഥ പേരല്ല, ഒരു സ്ഥാനപ്പേരാണ്. അബൂ ലഹബ് യഥാർത്ഥ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. അബൂ ലഹബിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. ഞാൻ പറയണ മനസ്സിലാണല്ലേ? തവസ്സൽന ബിബിസ്മില്ലാ وكل مجاهد لله واهل البدر يا الله صلاه الله سلام الله على طه رسول الله صلاه الله سلام الله على ياسين حبيب الله الهي سلم الامه من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله صلاة الله അവന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. ആ പേര് അല്ലാഹു ഇവിടെ ഉപയോഗിച്ചില്ല. ഈ ആയത്തിൽ എന്ത് പറഞ്ഞു? അബൂ ലഹബ് അവന്റെ സ്ഥാനപ്പേര്. ഒന്ന്, ഒരു വ്യാഖ്യാന പ്രകാരം ആ പേരാണ് കൂടുതൽ അറിയപ്പെട്ടത്. മറ്റൊന്ന്, അബ്ദുൽ ഉസ്സ എന്ന് പറയുമ്പോ ഉസ്സയുടെ അടിമ, ഉസ്സ എന്ന് പറഞ്ഞാൽ അവരുടെ കല്ല് ദൈവത്തിന്റെ പേരാണ് അബ്ദുൽ ഉസ്സ. അങ്ങനെ അബ്ദ് ചേർത്തിട്ട് പറയുന്ന ഒരു പ്രയോഗം, അതൊരിക്കലും ഖുർആനിക രൂപത്തിന് ഒരിക്കലും യോജിച്ചതല്ല, ഖുർആനിക ശൈലിക്ക് ഒരിക്കലും യോജിച്ചതല്ല. അതുകൊണ്ടാണ് അബൂ ലഹബ് എന്ന് തന്നെ യഥാർത്ഥ പേരല്ലാതെ അബൂ ലഹബ് എന്ന അവന്റെ സ്ഥാനപ്പേര് ഇവിടെ പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അബ്ദുൽ ഉസ്സ എന്നാണ് അവന്റെ പേര്. അബൂ ലഹബ് അവന്റെ സ്ഥാനപ്പേരാണ്. ലഹബ് എന്ന് പറയാനുള്ള കാരണം അവൻ വലിയ ഒരു സൗന്ദര്യമുള്ള ആളായിരുന്നു. അവന്റെ മുഖത്ത് പിന്നെ ചുവന്ന പിന്നെ വെള്ളയിലേക്ക് മാറുന്ന അങ്ങനെയുള്ള ഒരു പ്രകൃതിയുള്ള നല്ല ഒരു സൗന്ദര്യമുള്ള ഒരു അവസ്ഥ കൊടുത്തിരുന്നു എന്നാണ്. സൗന്ദര്യവും ഈമാൻ ഇല്ലെങ്കിൽ ഏയ് ഒരു വിധത്തിലും ഒരു സൗന്ദര്യം കൊണ്ടും വിജയിക്കാൻ സാധിക്കൂല എന്നുള്ളതിന്റെയും ഒരു ദൃഷ്ടാന്തമാണ് ആര്? അബൂ ലഹബ്. അടുത്തോ ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുമ്പോ സ്വന്തക്കാരി വരെ അടുത്തു പോയില്ല എന്നാ, ദൂരെ നിന്ന് അങ്ങ് എങ്ങനെങ്കിലും തള്ളി നീക്കിയിട്ട് ആ കുഴിയിലേക്കാണ്ട് ഇറക്കി എന്നാണ് നമ്മൾ പറഞ്ഞല്ലോ. അതാ വിഷയം. അപ്പൊ ആദ്യം അവന് ദുനിയാവുന്നുള്ള ആ ശിക്ഷയെ കുറിച്ചും ദുനിയാവുന്ന അവന് പറ്റിയ അപകടത്തെ കുറിച്ചും അവന്റെ നാശത്തെ കുറിച്ചും പറഞ്ഞു. എന്നിട്ട് പറയാണ് അതുകൊണ്ടൊന്നും അവൻ അവസാനിക്കൂല. സയസ്ലാനാറന്താത്തലഹബ് ജ്വലിക്കുന്ന തീനാളമുള്ള നരകാഗ്നിയിൽ അവൻ കടക്കുന്നതാ. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്. പിന്നെ ആരും കടക്കും? ആരും കൂടെ ഉണ്ട്, പിന്തുണ കൊടുത്തവന്റെ ഭാര്യയുമുണ്ട്. ഹമ്മാലത്തുൽ ഹത്തബ് വിറക് ചുമന്ന് നടന്ന ഭാര്യ എന്നാണ് അർത്ഥം. ഹമ്മാലത്തുൽ ഹത്തബ് ഉള്ള പണി എന്താണ്? വിറക് ഇങ്ങനെ കൊണ്ട് നടക്കലാണ്. അതൊരു പ്രത്യേക പ്രയോഗമാണ് എന്ന് പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുന്നു.
കാരണം വിറക് ചുമക്കുന്നവൾ എന്ന് അറബികൾ പ്രയോഗിക്കുക, ഏശണി പറയുന്നവളെ കുറിച്ചാണ്, നമീമത്ത് പറയുന്നവളെ കുറിച്ചാണ്. എപ്പോഴും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കാൻ അബൂലഹബ് വരുന്നത് പോലെ ഉമ്മു ജമീൽ എന്ന അബൂലഹബിന്റെ ഭാര്യയും വരാറുണ്ടായിരുന്നു. ഉമ്മു ജമീൽ എന്നാണ് അബൂലഹബിന്റെ ഭാര്യയുടെ പേര്. അവന്റെ ഭാര്യയും ഹമ്മാലത്തുൽ ഹതബ് വിറക് ചുമന്ന് നടന്ന ആളായിരുന്നവന്റെ ഭാര്യ. വിറക് ചുമക്കുന്നവൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? ഏശണി. ഏശണി പറയുന്നവർ, ഏശണി പറയുന്ന ആൾ, നമീമത്തും ഫിത്നയും പറയുന്ന ആൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി നിൽക്കും ആര്? ഉമ്മു ജമീൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിച്ചിരുന്നില്ല പലപ്പോഴും എന്നാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി അടുത്തേക്ക് വരുമ്പോഴേക്ക് പ്രത്യേകമായൊരു മറയുണ്ടാകും. കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. വേഗം വിഷമിക്കുന്ന മനസ്സല്ലേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റേത്? ഏറ്റവും വലിയ ഫിത്നക്കാരിയായ ഉമ്മു ജമീൽ വരുമ്പോ അതാ ഉമ്മു ജമീൽ കടന്നു വരുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു അപകടത്തെ കുറിച്ച് സൂചിപ്പിക്കുമ്പോ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഏയ് എന്നെ കാണാൻ ഉമ്മു ജമീലിന് സാധിക്കൂല. കാരണം ഉമ്മു ജമീൽ അടുത്ത് വരും, തൊട്ടടുത്ത് വരും, എന്നാലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആർക്ക് സാധിക്കൂല? ഉമ്മു ജമീലിന് സാധിക്കൂല. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പോൾ വിഷമം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോ എന്താ അർത്ഥം പറഞ്ഞത്? ഹമ്മാലത്തുൽ ഹതബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പറഞ്ഞത്? വിറക് ചുമക്ക്. ഉദ്ദേശം എന്താണ്? ഏശനിക്ക. മനസ്സിൽ വെക്കാറുണ്ടോ ക്ലാസ്സിൽ കേൾക്കുന്ന കാര്യങ്ങള്? മനസ്സിലാവാറുണ്ടോ? വീണ്ടും ചോദിക്കുന്നത് എന്താ പറഞ്ഞാല് ഇത് ഉപകാരപ്രദമാവണല്ലോ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ മറ്റൊരു വിഷയം, മറ്റൊരു വ്യാഖ്യാനം, ഈ അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ എപ്പോഴും മുള്ളുകൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കും. അതുകൊണ്ട് യഥാർത്ഥ വിറക് ചുമട്ടുകാരി എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. മുള്ളുകളുള്ള വിറക് കെട്ടയിട്ട് ഇങ്ങനെ നടക്കും. എന്തിനാന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഭൂമിയിൽ പൂഴ്ത്തിവെക്കാൻ. അങ്ങനെ ശല്യപ്പെടുത്തിയില്ലേ? എല്ലായിടത്തും 13 കൊല്ലക്കാലം ക്ഷമിച്ചു ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും പ്രതീക്ഷ കൈവിടുന്നിട്ടില്ല. തായിഫിലേക്ക് പോയപ്പോ നമുക്ക് ചരിത്രം അറിയാം, കുടുംബക്കാരാണ് എന്ന് കരുതിയിട്ട് അവിടേക്ക് പോയത്. അവിടുന്നും തെണ്ടിപ്പിള്ളേരുടെ കൂക്കുവിളികളും കല്ലേറുകളും ഒക്കെ ഉണ്ടായി. 16 കിലോമീറ്ററോളം ഒറ്റക്ക് ഓടിയിട്ടുണ്ട് ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തായിഫിൽ നിന്ന് 16 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്ന് ആ മണ്ണ് ആരുടെ കയ്യിലാണ്? ഈമാനുള്ളവർക്ക് വലിയ ദൃഷ്ടാന്തമാണ്. നമ്മൾ ചരിത്രങ്ങൾ പഠിക്കണം. അതേ മണ്ണ് മക്കയിലെ മദീന, മക്കയിൽ നിന്ന് മദീനയിലെത്തി ബദറും ഉഹുദൊക്കെ കഴിഞ്ഞ് ഹിജ്റ 8-ാം വർഷം അള്ളാഹുവിന്റെ ദീനിന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കീഴിൽ വന്നല്ലോ. മക്ക ജയിച്ചടക്കിയില്ലേ? ഇൻഷാല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അടുത്ത സൂറത്തിൽ നമുക്ക് ആ ചർച്ചയാണ് പറയാനുള്ളത്. മക്കം ഫത്ഹ്, മക്ക ജയിച്ചടക്കി. ആ അവിടെയും ചരിത്രം രചിച്ചു. ചില സഹാബാക്കൾ പറഞ്ഞു, ഇത് ഏറ്റുമുട്ടലിന്റെ ദിവസമാണ്, ഇത് പ്രതികാരത്തിന്റെ ദിവസമാണ്. അല്ലാഹുവിന്റെ ഹബീബപ്പ പറഞ്ഞു, ഏ മിണ്ടരുതേ, അങ്ങനെ പറയരുതേ. ലാ തസ്രീബ അലൈക്കും അൽയൗം, ഇന്ന് നിങ്ങൾക്കെതിരെ ഒരു പ്രതികാര നടപടിയുമില്ല. എന്നെ കളിയാക്കിയവരെ, എന്നെ കള്ളനെന്നും മരണക്കാരനെന്നും പറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാം മാപ്പ് തരുന്നു. ഇത് ചരിത്രം പറയാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ എന്തേ പറഞ്ഞത്? മുള്ളുകൾ ഉള്ള വിറകുമായിട്ട് ഇങ്ങനെ ചുമന്ന് നടക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോവാൻ സാധ്യതയുള്ള വഴികളിലൊക്കെ മുള്ളുകൾ കുഴിച്ചിടുമായിരുന്നു. ആര്? ഉമ്മു ജമീൽ. അതുകൊണ്ടാണ് ഹമ്മാലത്തുൽ ഹതബ് എന്ന് പ്രയോഗിച്ചത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു.
മറ്റൊരു വ്യാഖ്യാന പ്രകാരം നാളെ നരകത്തിൽ ഉമ്മു ജമീലിന്റെ അവസ്ഥ ഈ രൂപമായിരിക്കും. എന്ത് വിറക് നരകത്തിൽ ആ രൂപത്തിലാണ് അവൾ ഇങ്ങനെ നടന്നു പോവുക എന്നാണ് പറഞ്ഞത്. അതിന്റെ ഉപോത്ബലകമായിട്ടാണ് തൊട്ടടുത്ത ആയത്ത് ഉമ്മു ജമീലിന്റെ കഴുത്തിലുണ്ട് ഹബലുന്നൊരു കയറുണ്ട്, ഈത്തപ്പന നാരിനാൽ പിരിച്ചുണ്ടാക്കിയ ഒരു കയറുണ്ട്. ഇപ്പൊ വിറക് ചുമന്നു കൊണ്ടുപോകുമ്പോ ആ വിറക് വെക്കാൻ വേണ്ടിയിട്ട് കയറിട്ട് എന്താ കഴുത്തിലണിയും എന്നൊരു വ്യാഖ്യാനം മറ്റൊന്ന്, ഈ ഉമ്മു ജമീലിന്റെ കഴുത്തിൽ നല്ല വലിയൊരു മുന്തിയ സ്വർണത്തിന്റെ ഒരു ആഭരണം ഉണ്ടായിരുന്നു. സ്വർണത്തിന്റെ ചെയിൻ, വലിയ കണ്ടാഭരണം, വലിയ വിലപിടിപ്പ്. എപ്പോഴും അവൾ പറഞ്ഞുകൊണ്ടിരിക്കും മുഹമ്മദ് നബിയോടുള്ള ശത്രുത പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്റെ ഈ ആഭരണം ചെലവഴിക്കുന്നതാണ്. അതിങ്ങനെ തോളിലിട്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏയ് വാശി ആണുങ്ങൾക്ക് ഉണ്ടാവും, പെണ്ണുങ്ങൾക്ക് വാശി കൂടിയാൽ എന്തായിരിക്കും? പിന്നെ പിടിച്ചാ കിട്ടൂലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ശത്രുതയുടെ ശത്രുതക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാ എന്റെ ഈ ആഭരണം ഞാൻ ചെലവഴിക്കും എന്നിങ്ങനെ ഇവളിങ്ങനെ വീമ്പിളക്കി പറയുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് ആ വീമ്പ് പറച്ചിലിന് പകരം നാളെ ഇവളുടെ കഴുത്തിൽ മുള്ളുകളുള്ള വിറക് കെട്ടുകൾ അത് ഒരു നാരിലാക്കി കഴുത്തിൽ അണിഞ്ഞുന്ന അവസ്ഥയിലായിരിക്കും നാളെ നരകാഗ്നിയിൽ അവൾ ഉണ്ടാവുക എന്നതാണ് ഈ ആയത്തിന്റെ താല്പര്യമെന്നും പണ്ഡിതന്മാര് പറയുന്നു. അവളുടെ അവന്റെ ഭാര്യയായ ഉമ്മു ജമീൽ ഹമ്മാലത്തുൽ ഹതബ് വിറക് ചുമന്നു കൊണ്ടുപോകുന്നവളാണ്. അവളുടെ കഴുത്തിലുണ്ട് ഹബലുന്നൊരു കയറുണ്ട്, മിമ്മസദ് ഈത്തപ്പന നാരിനാലുള്ള ഒരു കയറുണ്ട്. അതിന്റെ മൂന്ന് വിശദീകരണമാണ് നമ്മളിന്ന് പറഞ്ഞത്. ഒന്നെന്താണ്? ഒന്ന്, വിറക് ചുമക്കുന്നവൾ എന്നുള്ളതൊരു പ്രയോഗമാണ്, ഏശണിക്കാരിയാണ് എന്നതാണ് അതിന്റെ ഉദ്ദേശം. രണ്ടാമത്തേത്, വിറക് ചുമന്ന് തന്നെ നടന്നിരുന്നു, ഏത് വിറകായിരുന്നു? മുള്ളുകളുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയായിരുന്നു അപ്രകാരം ചെയ്തിരുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന വഴിയിൽ അവ കുഴിച്ചിടാറുണ്ടായിരുന്നു. മൂന്നാമത്തെ വ്യാഖ്യാനം എന്താണ്? ഉമ്മു ജമീലിന്റെ കഴുത്തില് ഒരു കണ്ടാഭരണം ഉണ്ടായിരുന്നു, നല്ല വിലപിടിപ്പുള്ള ആ ആഭരണം ഇങ്ങനെ കാണിച്ചുകൊണ്ട് എപ്പോഴും പറയും മുഹമ്മദ് നബി എതിർക്കാൻ വേണ്ടി ഞാൻ ഇത് മുഴുവൻ ചെലവഴിക്കുന്നതാണ്. ആ ആഢ്യത്വത്തിനും അഹങ്കാരത്തിനുമുള്ള തിരിച്ചടിയായി നാളെ നരകത്തിന്റെ തീക്കുണ്ടാരത്തിൽ മുള്ളുകളുള്ള വിറക് കെട്ടുകൾ ഓർത്തിണക്കപ്പെട്ട ഒരു നാര് അവരുടെ കഴുത്തിൽ അണിയിക്കപ്പെടുമെന്നാണ് അതിന്റെ വിവക്ഷ എന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മനസ്സിലാക്കാനും ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അബൂലഹബിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അബൂലഹബ് ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ ഏതിറങ്ങണത്, ഈ സൂറത്ത് ഇറങ്ങണത്. മനസ്സിലാക്കണം, അബൂലഹബ് ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങണത്. തബ്ബത് യദാ അബീ ലഹബ് വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാരൻ ദാത ലഹബ്. അതിൽ പറയണോ നരകത്തിൽ കടക്കും, നരകത്തിൽ കടക്കും എന്ന് ആ രൂപത്തിൽ പറയുന്നത് കൊണ്ട് ഖുർആനിന്റെ വലിയൊരു മുഅ്ജിസത്തിൽപ്പെട്ടതാണ്, പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ സൂറത്തിലെ ഈ ആയത്തുകളുടെ അർത്ഥം എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. മുഅ്മിനായി വരുമെന്ന് കാത്തു നിൽക്കുന്നില്ലല്ലോ റസൂലുള്ളാഹിന്റെ അളാപ്പനല്ല ആര്? അൻസാർ റളിയല്ലാഹു അൻഹു. മുസ്ലിമായില്ലേ? അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന്റെ പോരാട്ടത്തിന്റെ നേതൃത്വം വഹിച്ചില്ലേ? എന്നാൽ അബൂലഹബിനെ കുറിച്ച് അങ്ങനെ ഒരു ധാരണക്ക് പോലും വക നൽകാത്ത വിധത്തിൽ നേരത്തെ അവൻ നരകത്തിന്റെ അവകാശിയാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചു.
അതല്ലാഹുവിന്റെ ഗ്രന്ഥമാണ് ഖുർആൻ, അത് ഏറ്റവും വലിയ മോചിതത്താണ് എന്നുള്ളതിനുള്ള തെളിവായിട്ട് കൂടെ ഈ ആയത്തുകളുടെ വ്യാഖ്യാനം പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവന്റെ പൊരുത്തത്തിലും അവന്റെ റിളായിലുമാക്കി അവന്റെ തൃപ്തിയിലുമാക്കി തെരുമാറാവട്ടെ. അപ്പൊ ഒന്നുകൂടെ എല്ലാവരും ഓതുകയും അതിന്റെ അർത്ഥം പറഞ്ഞു തരികയും വേണം. ശ്രദ്ധിക്കുമല്ലോ അല്ലെ, ശ്രദ്ധിക്കൂലേ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم تبت يدا أبي لهب وتب ഞാൻ ആദ്യം പറയാം, പിന്നെ നിങ്ങൾ അർത്ഥം പറയണം. തബ്ബത് യദാ അബീ ലഹബ്, അബൂ ലഹബിന്റെ ഇരു കൈകളും നശിച്ചു പോവട്ടെ. അവൻ നശിച്ചു പോവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവൻ നശിച്ചു പോവുക തന്നെ ചെയ്തിരിക്കുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ, അബൂ ലഹബിന്റെ പറയൂ നശിച്ചു പോവട്ടെ. നശിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നശിച്ചു പോവുക തന്നെ ചെയ്യും. അവന്റെ മുതൽ അവന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല, അവന്റെ മുതൽ അവന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. ഒമാ കസബ്, അവന്റെ സമ്പാദ്യം. അവിടെ മുതൽ എന്ന് പറഞ്ഞാൽ സാധാരണ സമ്പത്ത്, അവന്റെ സമ്പാദ്യം എന്ന് ഒമാ കസബ് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശമോ അവന്റെ സന്താനം, അല്ലെങ്കിൽ അവന്റെ സന്താനങ്ങൾ. അവന്റെ സമ്പാദ്യമോ സന്താനമോ അവനൊരു ഉപകാരവും ചെയ്തിട്ടില്ല. തീ നാളങ്ങളുള്ള ജ്വലിക്കുന്ന നരകാഗ്നിയിൽ അവൻ പിന്നീട് പ്രവേശിക്കുന്നതാണ്. അവൻ പ്രവേശിക്കുന്നതാണ് നാരൻ നരകത്തിൽ, ജ്വലിക്കുന്ന തീ നാളങ്ങളുള്ള നരകത്തിൽ, ജ്വലിക്കുന്ന തീ നാളെന്ന് പറഞ്ഞാൽ തന്നെ ജ്വലിക്കുന്ന അല്ലേ, പക്ഷെ ഒന്നുകൂടെ കത്തിജ്വലിക്കുന്ന ലഹബ്, ആ തീ നാളമുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുന്നതാണ്. അവൻ മാത്രമാണോ, അവന്റെ ഭാര്യയും പ്രവേശിക്കുന്നതാണ്. ഭാര്യന്റെ പേരെന്താ പറഞ്ഞത്? എന്താ ഹമ്മാലത്തൽ ഹതബ്, അവളുടെ സ്വഭാവം പറയാൻ, അവൾ വിറക് ചുമക്കുന്നവളാണ്, വിറക് ചുമന്ന് നടക്കുന്നവളാണ്, അഥവാ ഏഷണിക്കാരിയാണ്, ഏഷണിക്കാരിയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മുള്ളുകളുള്ള വിറക് ചുമന്ന് പുണ്യനബിയെ ഉപദ്രവിക്കുന്നവളാണ്. പിന്നെയും അവളുടെ ഒരു ഒരു സ്വഭാവം പറയാം, അവളുടെ കഴുത്തിലുണ്ട്. ആരുടെ കഴുത്തിൽ? ഉമ്മു ജമീലിന്റെ, അബൂലഹബിന്റെ ഭാര്യയായ ഉമ്മു ജമീലിന്റെ കഴുത്തിലുണ്ട് ഹബലുൻ, ഒരു കയറുണ്ട്. മിം മസദ്, മസദ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പന നാരിനാലുള്ള ഒരു കയറും ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ان شاء الله നമുക്ക് ദുആ ചെയ്തു പിരിയാം. അതോടൊപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്,
അല്ലാഹു തൗഫീഖ് ചെയ്താൽ 21-ാം തീയതി പരിശുദ്ധ ഉംറ കർമ്മത്തിന് വേണ്ടി ഉള്ളവൻ പോവുകയാണ് ചൊവ്വാഴ്ച. അപ്പോൾ രണ്ടാഴ്ച ഞാൻ ഉണ്ടാവില്ല, എന്നാലും ഇവിടെ ക്ലാസ് മുടങ്ങാതെ നടക്കും ഇൻഷാല്ലാ. മറ്റ് ഉസ്താദുമാർ വന്ന് ഈ ക്ലാസ് ഇവിടെ നടക്കുന്നതാണ്. അതിനുശേഷം മറ്റുള്ള വിഷയങ്ങളായിക്കോട്ടെ അല്ലേ, വേറെ എന്തെങ്കിലും വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സൂറത്തുകൾ തുടരണം. തംസാജി അങ്ങനെ ഇത് നമുക്ക് തന്നെയാണ് തുടർന്ന് പോകാം അല്ലേ. അങ്ങനെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പലരും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കുഞ്ഞോമദാജിയുടെ വൈഫിൻ്റെ അവരുടെ ഭാര്യയുടെ ഒരു ബന്ധുവിന് ക്യാൻസർ രോഗമാണ്, അത് ശിഫ ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അല്ലാഹു തആല ഈ മജ്‌ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ശിഫ നൽകട്ടെ. അല്ലാഹു ആപത്തുകളിൽ നിന്ന്, അത്തരം രോഗങ്ങളിൽ നിന്ന് അവരെയും നമ്മളെയും കാക്കുമാറാവട്ടെ. അത്തരം മാരകമായ രോഗത്തിന്റെ വല്ല അണുക്കളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നൽകുമാറാവട്ടെ. അമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمداً يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم بحق النبي المصطفى المختار وآله الأبرار وأصحابه الأخيار يسر عسيرنا وسهل أمورنا وقل حوائجنا واشفنا واشف مرضانا شفاء تاما لا يغادر سقما ولا ألما. اللهم اغفر لنا يا غافر المذنبين. اللهم ارحمنا يا راحم المساكين. اللهم تب علينا إنك أنت التواب الرحيم. അർഹമർ റാഹിമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഈ സാധുക്കളുടെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഒരുപാട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും വന്നുപോയവരാണ്, നീ പൊറുത്തു തരണേ തമ്പുരാനെ. സ്വാലിഹീങ്ങളിൽ സൽസ്വഭാവികളിൽ ഞങ്ങളെ ചേർക്കണേ തമ്പുരാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും പല രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണ്. റബ്ബേ, നീ ശിഫാ നൽകണേ തമ്പുരാനെ. മറ്റൊരാൾക്ക് വെറുപ്പുണ്ടാകുന്ന രൂപത്തിലുള്ള രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കരുത് തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതം വേറെ ഒരാൾക്കും ഭാരമാകുന്ന അവസ്ഥ നൽകരുത്. അല്ലാഹ്, നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. നിനക്ക് ഇബാദത്ത് എടുക്കുന്നതിൽ, നിസ്കരിക്കുന്നതിൽ, മറ്റനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ സന്തോഷമുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ തമ്പുരാനെ. റബ്ബേ, ഈ മജ്‌ലിസിനെ ഖബൂലാക്കണേ. അല്ലാഹ്, നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ സാന്നിധ്യമുള്ള സദസ്സാക്കണേ. അല്ലാഹ്, പഠിച്ചവനെ അല്ലാഹുവേ ഖുർആൻ പഠിക്കാനും കൂടുതൽ അറിയാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. നിത്യവും ഖുർആൻ ഓതുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അല്ലാഹ്, പഠിച്ചവനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും പല ഉദ്ദേശങ്ങൾ പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരാണ്. റബ്ബേ, നിനക്കെല്ലാം അറിയാം. അല്ലാഹ്, നീ സലാമത്ത് നൽകണേ. അല്ലാഹ്, ആഫിയത്ത് നൽകണേ. അല്ലാഹ്, ശിഫാ നൽകണേ. അല്ലാഹ്, സിഹത്ത് നൽകണേ. അല്ലാഹ്, പഠിച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും മരിച്ചുപോയി, നാഥാ നീ പൊറുത്തു കൊടുക്കണേ തമ്പുരാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ രോഗികളാണ്, നീ ശിഫാ നൽകു തമ്പുരാനെ, ആഫിയത്ത് കൊടുക്കു തമ്പുരാനെ. റബ്ബേ, പഠിച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസ് നൽകു. അല്ലാഹ്,
ഞങ്ങളുടെ വലിയ മഹാന്മാർ വലിയ ഉസ്താദുമാർ പലരും രോഗികളാണ്. നിശിഫാ നൽകു തമ്പുരാനെ, അല്ലാഹുവേ ഞങ്ങൾക്ക് ഈ മഹത്തായ ആത്മീയ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശൈഖുന ഉസ്താദ് നാഥാ നീ ആഫിയത്തിന് നൽകണേ തമ്പുരാൻ, നീ ആഫിയത്ത് ഏറ്റിക്കൊടുക്കണേ തമ്പുരാൻ, രോഗത്തിന് ശമനം നൽകണേ അല്ലാ, ശമനം നൽകണേ അല്ലാ, അല്ലാഹുവേ നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ദീർഘകാലം ഈ മഹത്തായ ദീനിന് നേതൃത്വം നൽകി ഉമ്മത്തിന് വഴികാട്ടിയാവാൻ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബേ ഈ മജ്ലിസ് പിരിയുന്നത് ദുആക്ക് ഉത്തരം കിട്ടിയ മജ്ലിസാക്കി നീ മാറ്റണേ തമ്പുരാനെ. റബ്ബേ നഫിയാൽ ഇൽമ് നീ വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ. ഈ ക്ലാസ് ഈ സദസ്സിൽ വെച്ചും മറ്റ് ക്ലാസ് റൂം വഴിയുമൊക്കെ കേൾക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്. അല്ലാഹുവേ അവരുടെ മനസ്സിലൊക്കെ എന്തൊക്കെ സദുദ്ദേശങ്ങളുണ്ടോ അതൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ നിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവസാനം ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാം നീ നൽകണേ തമ്പുരാനെ. പരിശുദ്ധ ഹറമുകളിൽ ചെല്ലാൻ ആഗ്രഹമുള്ള, ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട്. നീ അതിനെ എത്രയും പെട്ടെന്ന് തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ ഈ സംരംഭങ്ങളെയൊക്കെ സഹായിക്കുന്നവർ, മനസ്സറിഞ്ഞ് സഹായിക്കുന്നവർ, ഇതിനുവേണ്ടിയൊക്കെ ഈ നാട്ടിലും മറുനാട്ടിലുമൊക്കെ ഓടി പ്രവർത്തിക്കുന്നവർ, ആത്മാർത്ഥമായി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ ആത്മീയ സംരംഭങ്ങൾക്ക് വേണ്ടി പിന്തുണ തരുകയും പ്രവർത്തിക്കുകയും സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി യത്നിക്കുകയും ചെയ്യുന്ന ഒരുപാട് നിസ്വാർത്ഥരായ സഹോദരങ്ങളുണ്ട്. അല്ലാ നീ അവരിൽ നിന്നൊക്കെ സ്വീകരിക്കണേ തമ്പുരാന്, സ്വീകരിക്കണേ തമ്പുരാന്. മരണം വരെ ദീനിനു വേണ്ടി ഖിദ്മത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് ദാ തമ്പുരാന. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വസല്ല അല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.